നമ്മളെ ഈ കൂട്ടാനൊക്കെ വെച്ച് കഴിയുമ്പോൾ നമ്മൾ ചട്ടി സോപ്പിട്ട് കഴുകാൻ പാടില്ല എന്ന് നമുക്ക് അറിയാവുന്ന കേസാണ്. അപ്പോൾ അത് കാരണം നമ്മൾ എന്താ ചെയ്യുക, സോപ്പിട്ട് കഴുകില്ല, പകരം കടലമാവ അല്ലെങ്കിൽ അരിപ്പൊടി അതൊക്കെ ഇട്ടിട്ടാണ് നമ്മളത് കഴുകി അങ്ങനെ തന്നെ കമത്തി വയ്ക്കും. പക്ഷെ നമ്മൾ എന്താ ചെയ്യുന്നത്, ഈ കഴുകി കമത്തി വയ്ക്കുമ്പോൾ നമ്മുടെ വിചാരം അതിൻ്റെ ഉള്ളിലത്തെ എണ്ണ മെഴുക്കും അതുപോലെ ചെളിയൊക്കെ കൂട്ടാൻ്റെ എല്ലാതും പോയിന്ന് വിചാരം, എന്നാൽ അത് പോയിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ചട്ടി കടല ഞാനിപ്പോൾ കടലമാവ് ഇട്ടിട്ട് കഴുകട്ടെ. അപ്പോൾ ഞാൻ കടലമാവ് ഇട്ട് കഴുകിയതിന് ശേഷം ഞാൻ അതിലേക്ക് ശരിക്കും നമ്മൾ ഇത് കഴുകി കഴിഞ്ഞാൽ അങ്ങനെ തന്നെ കമത്തി വയ്ക്കാറ്. പക്ഷെ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇത് കഴുകി കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് ഞാൻ ഒരു 4 മുട്ട അല്ലെങ്കിൽ വെറും വെള്ളത്തിലായാലും മതി, അപ്പോൾ 4 മുട്ട ഈ ചട്ടിയിലിട്ട് വെള്ളം ഒഴിച്ച് തിളപ്പിച്ചു. അങ്ങനെ ഞാൻ തിളപ്പിച്ച് നോക്കി കഴിഞ്ഞപ്പോൾ നമ്മൾ അന്ന് വെച്ച ആ കറിയുടെ എണ്ണയും അതുപോലെ ആ കറിയുടെ ഗ്രേവി പോലെ ആ അതുമൊക്കെ പിറ്റി ഇങ്ങനെ ഒട്ടി പിടിച്ചിരിക്കുന്നുണ്ടാവും. അത് നമ്മൾ എത്ര കഴുകിയാലും പോവില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കഴുകിയതിൻ്റെ ശേഷം കുറച്ച് വെള്ളം ആ ചട്ടിയിൽ ഒഴിച്ചിട്ട് നന്നായി തിളപ്പിക്കുക. അപ്പോൾ ആ തിളപ്പിക്കുമ്പോൾ ആ ചട്ടിയുടെ സൈഡിലും അതുപോലെ ആ ചട്ടിമേയും അത് നമുക്ക് കാണില്ല, ആദ്യമൊക്കെയുള്ള മെഴുക്കുകൾ ഈ വെള്ളത്തിലേക്ക് വരും. എന്നിട്ട് നമ്മൾ അത് കളഞ്ഞിട്ട് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് ആദ്യം നമ്മൾ ചട്ടി കമത്തി വയ്ക്കരുത്, ചട്ടി നമ്മൾ മലർത്തി വയ്ക്കുക. മലർത്തി വയ്ക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ വെള്ളമൊക്കെ ഇങ്ങനെ വറ്റിയിട്ട് ഡ്രൈ ആവും. ആ ഡ്രൈ ആയ സമയത്ത് നമ്മളത് കമത്തി വയ്ക്കാൻ പാടുള്ളൂ. അതല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ഈർപ്പത്തിൽ നമ്മൾ കമത്തി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിറയെ ഇങ്ങനെ പൂപ്പായി പിടിച്ചോളം വരും. അപ്പോൾ അതിനേക്കാൾ നല്ലത് നമ്മൾ കഴുകി കഴിഞ്ഞ് കഴിഞ്ഞ് ഉടനടി അതിങ്ങനെ മലർത്തി വയ്ക്കുമ്പോൾ ആ വെയിലിൻ്റെ ഇതുകൊണ്ട് അത് വറ്റി പോകും. അതിൻ്റെ ഉള്ളിൽ വെള്ളം അതുപോലെ അതിൻ്റെ ഉള്ളിൽ ഈർപ്പത്തിൻ്റെ തണുപ്പ് ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാവില്ല, ഈർപ്പം പോലെ ഉണ്ടാവില്ല, അതും പോവും. അപ്പോൾ അത് കാരണം അപ്പോൾ അത് നിങ്ങളെന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ പാത്ര ഈ മൺചട്ടികൾ കഴുകി ഉടനടി ഒന്നേ മുറ്റത്ത് വെയിലത്ത് വയ്ക്കുക, അതല്ലെങ്കിൽ നമ്മുടെ ആദ്യം അടുക്കളയിൽ സ്റ്റൗവിൻ്റെ സൈഡിലോ അല്ലെങ്കിൽ വർക്ക് ഏരിയയിലോ ഇങ്ങനെ മലർത്തി വയ്ക്കുക. അപ്പോൾ വെള്ളം അതിൽ വറ്റിപ്പോയി നന്നായി ഉണങ്ങിയെന്ന് നമ്മൾ കണ്ടതിന് ശേഷം നമ്മളെന്ത് ചെയ്യണം, കമത്തി വയ്ക്കുക. പിന്നെ നിങ്ങൾ നോക്കുമ്പോൾ അതിലൊരു പൂപ്പായോ ഒരു പൊട്ടമണോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും കേട്ടോ.